இனிய நண்பர்களே பாவத்திற்கு கிடைக்கும் கூலி சாவு என்று நமக்கு தெரியும் ஆனால் நமது வலுவற்ற நிலையில் நாம் பாவத்தின் சிறையில் அகப்பட்டிருக்கிறோம் பாவம் பெருகிய இடத்தில் அருள் பொங்கி வழிந்தது ரோமையர் 5ஆம் அதிகாரம் 20ஆம் திருவாசகம் பாவத்திலிருந்து மீட்டெடுக்க இறைவன் அளித்த அருள்தான் புனித மரியம் எனவே புனித அன்னையின் லித்தனியில் நாம் பாவிகளின் அடைக்கலமே என்று அவளிடம் வேண்டுகிறோம் பாவத்தில் பிறக்காதவள் தாய்தான் மரியம் எனவே இறைவன் அருளுக்கு மேல் அருளால் அவளை உயர்த்தினார் நம்மை பாவத்தின் சிறையிலிருந்து மீட்டெடுக்க அருள்நிறைந்த தாய்க்கு மட்டுமே முடியும் இந்த அருளிலிருந்து பிறந்தவர்தான் இயேசு அவர் வழியாகத்தான் மீட்பு நமக்கு கிடைத்தது எனவே வானகதூதர் மரியாவுக்கு தோன்றி அருள்மிக்க பெற்றவரே வாழ்க ஆண்டவர் உம்மோடு இருக்கின்றார் என்று கூறினார் புனித யோவான் அறியத்த நற்செய்தி 1ஆம் அதிகாரம் 16ஆம் திருவாசகம் இவ்வாறு கூறுகிறது இவரது நிறைவிலிருந்து நாம் யாவரும் நிறைவாக அருள் பெற்றுள்ளோம் இவரது இறைவு என்று இங்கு கூறப்படுவது பிதாவாகிய இறைவனைத்தான் மரியம்தான் அருள் இந்த அருளுக்கு மேல் வந்த அருள்தான் இயேசு மரியாவை அருள்மிக பெற்றவரே என்று வானகதூதர் வாழ்த்துரைத்தார் இந்த புனித ஜபமாலை மாதத்தில் நாமும் புனித தாயான மரியாவை வானகதூதரோடு சேர்ந்து வாழ்த்துவோம் கபிரியல் வானகதூதர் புனித அம்மாவை வாழ்த்திய அதே மொழியில் நாமும் நமது அம்மாவை பாடி புகழ்த்துவோம் மரியம் மல்யாஸ் தைபூசான் மாரன்னாமேன் மாரக்குசா அத்துபேன்சே வம்வாராம் பேராதவு கருசே மாரன் ஈசோ மெசிஹா மத்துமரியம் சுல்பாயமி தாலா தாலாபா அத்தாயி ஆசாவு கோலிந்தவு சாசாதவ் மவு தன்னாமே ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ ഞാൻ പോൾസൺ കണ്ണനായിക്കൽ അച്ഛൻ കൗണ്ടമ്പാളയം ഇടവകയിൽ നിന്നുമുള്ള ഒരു CMI സഭാംഗമാണ് ഇപ്പോൾ കാനഡയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു കൊച്ചു ഇടവകയുടെ വികാരിയച്ഛനായി ദൈവവേല ചെയ്തുകൊണ്ടിരിക്കുന്നു കൗണ്ടമ്പാളയം ഇടവകയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സംരംഭമായ മരിയൻ വേവിൽ എന്നെയും പങ്കുകാരനാക്കിയതിൽ നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകം നന്ദി പറയട്ടെ 28 വർഷങ്ങൾക്ക് മുമ്പ് കൗണ്ടമ്പാളയം ഇടവകപ്പള്ളിയിൽ വെച്ച് ഓരോ ഇടവകാംഗങ്ങളുടെയും പ്രാർത്ഥന നിറഞ്ഞ അന്തരീക്ഷത്തിൽ അഭിവന്യ വിജയാനന്ദ പിതാവിൻ്റെ കൈവപ്പ് ശുശ്രൂഷ വഴി പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയുണ്ടായി വൈദികനായതിനു ശേഷം 3 വർഷം കോയമ്പത്തൂരും
തുടർന്ന് 12 വർഷം ആഫ്രിക്കയിലെ കെനിയയിലും തുടർന്ന് 12-13 വർഷമായി കാനഡയിലും ദൈവിക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലായിരുന്ന കാലങ്ങളിലും CMI സഭയിൽ ചേർന്ന കാലം മുതൽക്കും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിൽ ഒരു സന്യാസ വൈദികനായി തന്നെ തുടരുന്നു. വിശുദ്ധ ജോൺ പോൾ 2-ാമൻ മാർപ്പാപ്പയുടെ ജപമാലയുമായുള്ള അനുഭവം എന്റെ വ്യക്തി ജീവിതത്തിലും കുറെയൊക്കെ അനുഭവിക്കുന്നുണ്ട്. പിതാവ് പറയുന്നത് എങ്ങനെയാണ്, ജപമാല ധ്യാനപൂർവം പ്രാർത്ഥിക്കുമ്പോൾ നാം മാതാവിന്റെ കൈപിടിച്ച് ക്രിസ്തുവിന്റെ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുന്നു. ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് നടത്തുന്നു. പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് നടത്തുമ്പോൾ അതൊരു പ്രത്യേക ശക്തിയാണ്. അമ്മ നമ്മെ ഈശോയോട് കൂടുതൽ അടുപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് തരുവാനുള്ളത് ഈശോയെയാണ്. ആ ഈശോയെ നാം സ്നേഹപൂർവം സ്വീകരിച്ച് സ്വന്തമാക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെയും കൂടുതൽ സ്നേഹത്തോടെ തന്നോട് ചേർത്ത് നിർത്തുന്നു. അമ്മയുടെ സാമീപ്യം നാം അനുഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട കാഴ്ചയായി സമർപ്പിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട കാഴ്ചയായി സമർപ്പിച്ച ഒരു ബാലന്റെ 15 വയസ്സ് മാത്രം പ്രായമുള്ള കാർലോ അക്വിറ്റസിനെ ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കട്ടെ. 10 ഒക്ടോബർ കാർലോയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് തിരുസഭ ഉയർത്തുകയുണ്ടായി. തന്റെ ആദ്യ കുർബാന സ്വീകരണ നാൾ മുതൽ തന്നെ പരിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള എന്റെ ഹൈവേ ആണെന്നും ജപമാല അതിലേക്കുള്ള കോവണിപ്പടിയാണെന്നും അനുഭവിക്കുകയും അത് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്ത ബാലനാണ് കാർലോ. കമ്പ്യൂട്ടറിനോട് തനിക്കുള്ള താല്പര്യം ഉപയോഗിച്ച് ലോകത്തിൽ പലയിടങ്ങളിലുമായി നടന്ന പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെ സമാഹരിച്ച് സ്വയമായി ഉണ്ടാക്കിയ വെബ്സൈറ്റിലൂടെ ദിവ്യകാരുണ്യത്തിന്റെ മഹാത്മ്യം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത ഒരു ബാലനാണ് കാർലോ. പരിശുദ്ധ കന്യകാ മറിയമല്ലാതെ വേറൊരു സ്ത്രീയും എന്റെ ജീവിതത്തിൽ ഇല്ല എന്ന് ജപമാല ഭക്തിയിലൂടെ ലോകത്തോട് ഉദ്ഘോഷിച്ചവനാണ് കാർലോ അക്വിറ്റസ്. 14 വയസ്സിൽ ബ്ലഡ് ക്യാൻസർ ബാധിച്ച് അതികഠിനമായ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ പരാതികളില്ലാതെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ എല്ലാവർക്കും സന്തോഷം പകർന്നുകൊണ്ട് ആ വേദനകളെല്ലാം തിരുസഭയ്ക്കും പരിശുദ്ധ പിതാവിനും വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. മിഷൻ ലീഗ് അംഗങ്ങളായ നിങ്ങൾ എല്ലാവർക്കും വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റസ് ഒരു പ്രചോദനമായിരിക്കട്ടെ. പരിശുദ്ധ ജപമാല എന്ന കോണിപ്പടിയിലൂടെ കയറി പരിശുദ്ധ കുർബാന എന്ന ഹൈവേയിലൂടെ യാത്ര ചെയ്ത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ മരിയൻ വേവ് ഇടയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പോൾസനച്ചൻ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ സംരക്ഷണം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകട്ടെ. പ്രൈസ് ദ ലോർഡ്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:38 ദൈവഹിതത്തിന് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പ്രത്യുദ്ധരിച്ച പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക കുറെ കൂടി ആഴത്തിൽ ചിന്തിക്കുവാനും ധ്യാനിക്കുവാനുമുള്ള മാസമാണ് ഒക്ടോബർ മാസം. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ജപമാലയിലൂടെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച വിശുദ്ധ ജോൺ പോൾ 2-ാമൻ മാർപ്പാപ്പ നമുക്കെന്നും മാതൃകയാണ്. ഒരിക്കൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയോട് ഒരു യുവാവ് ചോദിച്ചു, അങ്ങ് പാറമടയിൽ ജോലി ചെയ്തപ്പോൾ ചൊല്ലിയ പ്രാർത്ഥന എന്തായിരുന്നു? മാർപ്പാപ്പ പറഞ്ഞു, ജപമാല. മാർപ്പാപ്പയായിരിക്കുമ്പോൾ അങ്ങ് ചൊല്ലുന്ന പ്രാർത്ഥനയോ? ജപമാല തന്നെ. ഇപ്പോൾ രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ അങ്ങയുടെ പ്രാർത്ഥന എന്താണ്? ജപമാല തന്നെ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. ജപമാലയിലൂടെ ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുവാനും അമ്മയുടെ കരം പിടിച്ച് എപ്പോഴും ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാനുമുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ സ്വർഗവും ഭൂമിയും ബന്ധിപ്പിക്കുന്ന ഗോവണിയാണ്. അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് പൊഴിയുന്ന കണ്ണുനെ വാർത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കൗത്തൊരുക്കി അൻപത്തി മൂന്ന് മണി ജപമാല. ഈശോയുടെ പൊന്നോമനകളെ, ഈ ഒക്ടോബർ മാസം ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞ മാസമാണല്ലോ. പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ക്രിസ്തുരഹസ്യങ്ങളെയും ധ്യാനിക്കുന്ന ജപമാല മാസം, ചെറുപുഷ്പ മിഷൻ ലീഗ് അംഗങ്ങൾക്ക് മിഷണറിമാരെ ഓർക്കുന്ന പ്രാർത്ഥിക്കുന്ന മിഷൻ മാസം. ജപമാല കഴുത്തിൽ ആഭരണമാണ്, കയ്യിൽ ആയുധവുമാണ്. ജപമാല കുടുംബങ്ങളിൽ ചൊല്ലിയാൽ കുടുംബങ്ങൾക്കും കുടുംബത്തിലെ അംഗങ്ങൾക്കും സംരക്ഷണ കോട്ടയുമാണ്. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിൽക്കും എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന് ഒരു നൂലിൽ കോർത്ത മുത്തുകൾ പോലെ കുടുംബത്തിലെ എല്ലാവർക്കും ഒന്നിച്ചു ചേരാൻ, ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ ജപമാല നമ്മെ സഹായിക്കും. പിന്നിട്ട് എന്റെ സമർപ്പണ ജീവിതത്തിലെ 22 വർഷങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സ്ഥാനവും അമ്മ വഴി നടത്തിയ വിധങ്ങളും അത്ഭുതാവഹമാണ്. തൂങ്കുഴി പിതാവിനാൽ സ്ഥാപിതമായ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട ക്രിസ്തുദാസി സമൂഹത്തിൽ അംഗമാകാൻ സാധിച്ചു എന്നത് എനിക്ക് ഒത്തിരി സന്തോഷപ്രദമാണ്. അത് എന്നെ പരിശുദ്ധ അമ്മയോടുള്ള ബന്ധത്തിൽ ആഴപ്പെടുത്തി, ഒപ്പം എൻ്റെ അമ്മയുടെ വേർപാടും. വിശുദ്ധ കുർബാന, നൊവേന, മിഷൻ ലീഗ് ഇവയൊക്കെ പലപ്പോഴും എൻ്റെ അമ്മയാൽ പ്രേരിതയായി ചെയ്ത കാര്യങ്ങളാണ്. അത് എന്നെ ദൈവബലിയുടെ മുതൽക്കൂട്ടുകളായിരുന്നു എന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളും ഇതുപോലെ വൈദികരാലും സന്യസ്തരാലും മാതാപിതാക്കളാലും അധ്യാപകരാലും ഭക്താഭ്യാസങ്ങൾക്ക് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കപ്പെടുമ്പോൾ ഭാരപ്പെടരുത് കേട്ടോ. കാരണം ഒരുപക്ഷെ ഭാവിയിലെ വാഴ്ത്തപ്പെട്ട കാർലോമാരും വിശുദ്ധ കൊച്ചുത്രേസ്യമാരും ആയിരിക്കാം നിങ്ങൾ. പരിശുദ്ധ അമ്മയുടെ സഹായത്താലും മിഷൻ ലീഗിന്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ സ്വർഗീയ മധ്യസ്ഥതയാലും ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധരാകാൻ, നസ്രായൻ യേശുവിന്റെ ധീരപടയാളികളാകാൻ സ്വർഗത്തിന്റെ കൃപ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആവെ മരിയ. ജയ് മിഷൻ ലീഗ്. ഈശോ മിശിഹായ്ക്ക് കർത്താവിൽ സ്നേഹമുള്ള എൻ്റെ സ്വന്തം ഇടവകക്കാരെ, ഇടവകയിലെ കുഞ്ഞുമക്കളെ, കൽക്കത്തായിൽ നിന്നും ഈ മാതാവിൻ്റെ മാസത്തിൽ നിങ്ങളോടുകൂടി ഒന്നിച്ച് മാതാവിനെ കുറിച്ച് ധ്യാനിക്കാനും മാതാവിനോട് പ്രാർത്ഥിക്കാനും ഈ അവസരം എനിക്ക് കിട്ടിയതിന് ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മൾ മാതാവിൻ്റെ ചിത്രങ്ങളും രൂപങ്ങളും കണ്ടിട്ടുണ്ട്. മിക്കവാറും എല്ലാ രൂപങ്ങളും ചിത്രങ്ങളും നമ്മൾ കാണുന്നത് മാതാവ് കൈക്കോപ്പി പിടിച്ച് പ്രാർത്ഥിക്കുന്നതും കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നതും, ചിലപ്പോൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതും, ചിലപ്പോൾ കൈവിരിച്ച് ഇങ്ങനെ നിൽക്കുന്നതും, ഒരു എളിമയോടുകൂടുള്ള ചിത്രങ്ങളും ഭയഭക്തിയോടുള്ള ചിത്രങ്ങളും. വളരെ ചുരുക്കം രൂപങ്ങളും ചിത്രങ്ങളും നമുക്ക് കാണാൻ പറ്റും. മദർ മേരി പുഞ്ചിരിക്കുന്നത്. We can never see a statue or picture of Mother Mary whose angry face, always peaceful face, a simple lady, a humble lady. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചോദ്യം, ഈ ചിത്രങ്ങളും ഈ രൂപങ്ങളൊക്കെ കാണുമ്പോൾ, is this lady a simple, only simple lady? Only humble lady or something more than this? The answer is yes. She is the most courageous lady in this world. She is the most prudent lady in this world. She is the second most important lady for the salvation of the human history in this world. It is she who courageously said yes to the Father, to receive the Son of God in her womb, to bring him to the world. കർത്താവിനെ തന്റെ ഉദരങ്ങളിലേക്ക് കൊണ്ടുവരാൻ ധൈര്യം കാണിച്ച ഒരു പെണ്ണാണ്
2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ നസറത്ത് എന്ന് പറയുന്ന കുഗ്രാമത്തിൽ ഇന്ന മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റി, നമുക്കറിയാം മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റി ആയിരുന്നു ജൂബിലി സൊസൈറ്റി. ആ സൊസൈറ്റിയിലെ ധൈര്യം കാണിക്കാണ് കല്യാണത്തിന് മുമ്പ് ടു ബ്രിങ് ദ സൺ ഓഫ് ഗോഡ് ടു ദ വൂംബ് ടു ബ്രിങ് സാൽവേഷൻ ടു ദിസ് വേൾഡ്. കർത്താവിന് ഒരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു. ആ സ്ഥലം കൊടുക്കാൻ ധൈര്യം കൊടുത്ത ഒരു ലേഡിയാണ് മദർ മേരി. ഷീസ് എ കറേജിയസ് വുമൻ. എക്സെപ്റ്റ് ദ വിൽ ഓഫ് ഗോഡ്, ദൈവഹിതം എക്സെപ്റ്റ് ചെയ്യാൻ കറേജ് ഉള്ള ഒരു ലേഡിയായിരുന്നു. നമുക്കറിയാം ഇന്ന് നമ്മുടെ വീടുകളിൽ സ്കൂളുകളിൽ എൻ്റെ ഇഷ്ടമാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് വേണം മറ്റുള്ളവർ കേൾക്കാൻ. എൻ്റെ അപ്പൻ പറയുന്നതോ അമ്മച്ചി പറയുന്നതോ ടീച്ചർ പറയുന്നതോ ചേട്ടൻ പറയുന്നതോ ഇല്ല അനിയൻ പറയുന്നതോ അതിൽ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നമ്മൾ അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കാരണം വി ആർ നോട്ട് കറേജിയസ് ടു അക്സെപ്റ്റ് അതേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ ഇൻ അവർ ലൈഫ്. നമ്മൾ എപ്പോഴും നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ വാണ്ട് ടു ബി പ്രൂവ്ഡ്. ഞാൻ പറയുന്നത് ശരിയാണെന്ന് മറ്റുള്ള അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ള സമ്മതിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെടാത്ത പാടുപെടുന്നത്. അത് കാരണമാണ് നമ്മുടെ ഫാമിലീസ് പ്രോബ്ലംസ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഫൈറ്റ്സ് ആൻഡ് ക്വാറൽ. ഇവിടെ മാതാവ് ദ മോസ്റ്റ് ഡിഫിക്കൽട്ട് ജോബ്, ദ മോസ്റ്റ് ഡിഫിക്കൽട്ട് ടൈം ആരെ വിശ്വസിക്കും? കർത്താവിനെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ദൈവപുത്രാണെന്ന് പറഞ്ഞപ്പോൾ കർത്താവിനെ തന്നെ അവരെ കൊല്ലാൻ നോക്കി, അവസാനം കുരിശുമേൽ തെറിച്ചു. അങ്ങനത്തെ ഒരു സൊസൈറ്റിയിലാണ് മദർ മേരി ദൈവപുത്രനെ തൻ്റെ ഉദരത്തിലേക്ക് കൊണ്ടുവരാൻ ധൈര്യം കാണിക്കുന്നത്. അമ്മ വെറുതെ യെസ് എന്ന് പറയല്ല, റിഫ്ലക്റ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് ചോദ്യം ചോദിച്ച് അത് മനസ്സിലാക്കി, ദൈവം നിശ്ചയമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് യെസ് എന്ന് പറയുന്നത്. കർത്താവിൽ സ്നേഹമുള്ള സഹോദരി സഹോദരിമാരെ, ദൈവ ഇഷ്ടം എന്താണെന്ന് നമുക്ക് അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം മറ്റുള്ളവരിൽ കൂടിയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ നമ്മൾ അറിയാൻ ഇഷ്ടപ്പെടുന്നത് എൻ്റെ ഇഷ്ടം ദൈവ ഇഷ്ടമാക്കി മാറ്റാണ്, എൻ്റെ ഇഷ്ടം മറ്റുള്ളവരുടെ ഇഷ്ടമാക്കി മാറ്റാനാണ്. ദാറ്റ് ഈസ് ദ പ്രോബ്ലം. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് അത്രയുണ്ട്, ലെറ്റ് യുവർ കിങ്ഡം കം, യുവർ വിൽ ബി ഡൺ. അങ്ങയുടെ തിരുമന സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ തിരുമനസ് ഞാൻ അറിയുന്ന പോലെ മറ്റുള്ളവരും അറിയണം, മറ്റുള്ളവരും അക്സെപ്റ്റ് ചെയ്യണം. ഇന്ന് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം, ഞാൻ എത്രമാത്രമാണ് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, മറ്റുള്ളവരുടെ തിരുവിഷ്ടം നിറവേറ്റാൻ ഞാൻ എത്ര ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുന്നതും ദൈവനിശ്ചയം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സ്റ്റുഡൻ്റായിട്ടോ ഒരു വൈഫായിട്ടോ ഒരു ഹസ്ബൻഡായിട്ടോ. ഹു ആർ മൈ, ഹൗ ഡു ഐ അണ്ടർസ്റ്റാൻഡ് ദ വിൽ ഓഫ് ഗോഡ് ഇൻ മൈ ലൈഫ്? ഹാവ് ഐ ട്രൈഡ് ടു അണ്ടർസ്റ്റാൻഡ് ദ വിൽ ഓഫ് ഗോഡ് ത്രൂ മൈ ഫാദർ, ത്രൂ മൈ മദർ, ത്രൂ മൈ ഹസ്ബൻഡ്, ത്രൂ മൈ വൈഫ്, ത്രൂ മൈ ചിൽഡ്രൻ? എപ്പോഴും ഞാൻ എൻ്റെ ഇഷ്ടമാണ് മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. ഇന്നത്തെ ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ദൈവ ഇഷ്ടം മാതാവ് മനസ്സിലാക്കിയ പോലെ നമുക്കും മനസ്സിലാക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.